എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. നമ്മൾ മുഖത്ത് നോക്കിയ കാര്യം പറയും, ബായ് കാര്യം ഞാൻ ഏറ്റി. നമ്മളിപ്പോ എവിടെ പോണേ? ദിഗംബരന്റെ വീട്ടിലേക്ക്. അതും മറന്നോ ചെമ്പ, ധൈര്യമായിട്ട് പോയിക്കോ, ഞങ്ങൾ ഇത്ര ആളുകൾ പറയലുണ്ട്. നിന്റെ കാഴ്ച ഞാൻ എടുത്തിട്ടും കളരിച്ചുവടും അഭ്യാസങ്ങളും പിഴയ്ക്കാത്ത കളരിക്കൽ ചെമ്പ, എന്താണ് നിനക്ക് വേണ്ടത്? ഞാൻ വെറും ഒരു ബ്രഹ്മചാരി, നിന്നെ പോലെ അഭ്യാസങ്ങളും ആ മുറകളും ഒന്നും എനിക്കറിയില്ല. എന്റെ കയ്യിൽ ആയുധങ്ങളും ഇല്ല. എന്നെ വെറുതെ വിട്ടൂടേ. നിന്നെ ഒരിക്കൽ ഞാൻ വെറുതെ വിട്ടു, അതാണ് ഞാൻ ചെയ്ത ആദ്യത്തെ അബദ്ധം. എന്റെ ഭാമയെ വളരെ അധികം വശീകരിച്ച് ആ വിചാരത്തിന് ഉപയോഗിക്കുന്ന നിന്റെ ശവമാണ് എനിക്ക് വേണ്ടത്. ആയുർരേഖയ്ക്ക് എന്തോ ഒരു ഇങ്ങോട്ട് ചെമ്പ. നിന്റെ ഭാമയുടെ മനസ്സും ശരീരവും എന്റെ കയ്യിലാണ്. അവൾ ഇപ്പോഴും കന്യകയായി കഴിയുന്നത് നിന്റെ പുണ്യം. നാഗമാണിക്യവും താളിയോലയും കിട്ടിയാൽ അന്ന് തീരും അവളുടെ കന്യകാത്വം. പിന്നെ ഒരു ബലി, അവളുടെ ചോരയിൽ കിടന്ന് നീ അലറും. പൗർണമി പൂജയിൽ അവളുടെ നഗ്നത ഞാൻ കണ്ടു. അന്ധനായത് നിന്റെ യോഗം. ചെമ്പ, എന്നെ ഒന്നും ചെയ്യരുത്. കഴിഞ്ഞതെല്ലാം മറക്കണം. പ്രാണശക്തിയിൽ അഗ്രഗണ്യനായ നിന്റെ മുന്നിൽ ഞാൻ ആരുമല്ല. ചെമ്പ, ചെമ്പ. എന്താ അറച്ചു പോയോ? നിനക്ക് കാഴ്ചയില്ലെങ്കിൽ എന്ത്, നല്ല ഉൾക്കാഴ്ചയുണ്ട്. സ്വന്തം ചോരയുടെ മണം തിരിച്ചറിയാൻ കഴിയുന്നവൻ. എന്റെ മുത്തച്ഛന്റെ താടി പകർപ്പായി പോയല്ലോടാ നീയും. നീ എല്ലാം നശിപ്പിക്കും. ഈ നാടും വീടും ഒക്കെ നീ നശിപ്പിക്കും.
മരുന്ന് കുടിച്ച് മിണ്ടാതെ കിടന്നോണം. എന്റെ തനി സ്വരൂപം എടുപ്പിക്കരുത്. നയതാം ഉൽമൃത്യുഭൂതാം യമഭൂതാം അപൂമ്പത. മതി, നിർത്ത. ഏത് ശത്രുക്കളെയാ നിനക്ക് ഇപ്പൊ നശിപ്പിക്കേണ്ടത്? മാടമ്പിക്കാരെയോ അതോ ഈ നാട്ടിലെ പാവപ്പെട്ടവരെയോ? അക്ഷമനാകാതിരിക്കൂ ജ്യോത്സ്യരെ. എന്റെ കർമ്മങ്ങളുമായി ഈ നാല് കെട്ടിൽ ഒതുങ്ങിക്കഴിയുന്ന ഒരു സാത്വികനാണ് ഞാൻ. നീ ഇപ്പൊ ചെയ്തു കൂട്ടുന്നത് ദുഷ്കർമ്മങ്ങളാണ്. ഹലോ മിസ്റ്റർ ദിഗംബരൻ. അയ്യോ, നോക്കി പേടിപ്പിക്കല്ലേ. അതെ മിസ്റ്റർ ദിഗംബരൻ, തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ. ഐ മീൻ, ഒരു പൂജയൊക്കെ ചെയ്ത് എല്ലാവർക്കും ഒരു സഹായമായിട്ട്. അതല്ലേ അതിൻ്റെ ശരി. അനന്താ, ഇരിക്കൂ. താങ്ക് യു. നല്ല സമയം. സോറി, ഞാൻ അറിഞ്ഞില്ല. ഐ കാൻ റിപ്പയർ ഇറ്റ് ഫോർ യു. സാരമില്ല. ആണോ? റിയലി സോറി കേട്ടോ. പിന്നെ മിസ്റ്റർ ദിഗംബരൻ, ഞാൻ അഡ്വൈസ് ചെയ്യാണെന്ന് വിചാരിക്കരുത്, കാരണം ടൈം ഇസ് ദ ബെസ്റ്റ് ഹിയർ. പോകാനല്ലേ പറഞ്ഞേ. ഓക്കെ മിസ്റ്റർ ദിഗംബരൻ, നൈസ് ടു ഹാവ് മെറ്റ് യു. ആ, കാണാം. ബൈ. അമാവാസിയിൽ ജനനം, ആയില്യം നക്ഷത്രം. എനിക്കൊന്നേ പറയാനുള്ളൂ, ആരും എന്റെ കർമ്മങ്ങൾക്ക് തടസ്സം നിൽക്കരുത്. ഞാനിങ്ങനെയൊക്കെ ആയതില് ഒരുപാട് കാരണങ്ങളുണ്ട്. കുറെയൊക്കെ ജ്യോതിഷർക്കും അറിയാം. സിദ്ധയോഗികളുടെ ചോരയ്ക്കും ആരെങ്കിലും സമാധാനം പറയണ്ടേ? വേണ്ട ജ്യോതിഷരെ, ഇനി മാടമ്പിക്കാർ കുറച്ച് ബുദ്ധിമുട്ടും. അതവരുടെ കർമ്മം. മാടമ്പിയിലെ സുഭദ്ര, അവൾ ഇന്ന് എവിടെയാണ്? മാടമ്പിക്കാർക്ക് പോലും അതറിയില്ല. ഒന്നോർത്തോ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നതേ വരും. സുഭദ്രയ്ക്കുണ്ടായ ഗതി ഭാമയ്ക്കുണ്ടാവരുത്. ഉണ്ടായാൽ കുഞ്ഞമ്മയെ കാണിക്കാൻ ഫോട്ടോ ഒന്നും കയ്യിലല്ലേ? ആ ഫോട്ടോ ദേ, അവന്റെ മനസ്സിലുണ്ട്. ഇനി അവളെ നേരിട്ട് കണ്ട് കുഞ്ഞമ്മ തന്നെ തീരുമാനിച്ചു. ഗ്രഹങ്ങളെ കൊണ്ട് ഒരു പ്രശ്നവും ഇല്ലെന്നാണ് എന്റെ കമ്പ്യൂട്ടർ കണിയാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി കുഞ്ഞമ്മയ്ക്ക് ഇഷ്ടമുള്ള ആളെ കൊണ്ട് ഇവരുടെ ജാതകം നോക്കിച്ചോളൂ. പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം മതി. വേണ്ട വേണ്ട, ആരെ കൊണ്ട് ഇനി നോക്കിക്കണ്ട. അവരിനി ജാതകം ചേരില്ലെന്നോ മറ്റോ പറഞ്ഞാലോ? ജാതകം ചേർന്നില്ലെങ്കിലും സാരമില്ല, അവരൊന്നിക്കട്ടെ. ഓ, നീ തന്നെയാണോ ഈ പറയുന്നത്? ഇത്ര വിവരം വെക്കാൻ നിനക്ക് ഇത്രയും വയസ്സാകണായിരുന്നോ പ്രഭാവതി?